ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. സമകാലികത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു ഡിഗ്രി പി ജി ആദ്യ വർഷ വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്രദമായ ഒരു സ്കോളർഷിപ്പിനെ കുറിച്ചാണ്. 30/9/2019 വരെയാണ് അതിന് അപേക്ഷ നൽകാനുള്ള സമയമെന്ന് പറയുന്നത്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ എയ്ഡഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും വിവിധ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളിലും ബിരുദ ബിരുദാനന്തര കോഴ്സുകൾക്ക് ആദ്യ വർഷമായി അഥവാ 2019-20 അധ്യായ വർഷത്തിൽ ഈ വർഷം പ്രവേശനം ലഭിച്ച ദാരിദ്ര്യരേഖയ്ക്ക് താഴെ വരുമാനമുള്ള കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്കാണ് ഒരു വർഷം 10,000 രൂപ വരുന്ന കേരള സ്റ്റേറ്റ് സുവർണ ജൂബിലി മെറിറ്റ് സ്കോളർഷിപ്പുകൾക്കുള്ള അപേക്ഷകൾ വിളിച്ചിരിക്കുന്നത്. അത് എങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടത്, എന്തെല്ലാം രേഖകളാണ് അപേക്ഷ നൽകുമ്പോൾ ആവശ്യമായത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ സ്കോളർഷിപ്പിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് അപേക്ഷകർ 2019-20, ഇത് എല്ലാ വർഷവും വിളിക്കുന്ന ഒരു അപേക്ഷയാണ്. ഏകദേശം ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിട്ടാണ് ഈ അപേക്ഷകൾ വിളിക്കുന്നത്. ഡിഗ്രി പി ജി വിദ്യാർത്ഥികൾ ആദ്യമായി പ്രവേശനം നേടുന്ന ഒരു സമയമാണ് ഇതിൻ്റെ അപേക്ഷകരെ കാത്തിരിക്കുന്നത്. അപേക്ഷകർ ഈ വർഷം 2019-20 അധ്യയന വർഷത്തിൽ സംസ്ഥാന സർക്കാർ എയ്ഡഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ, അതുപോലെ നമ്മുടെ നാട്ടിലുള്ള എയ്ഡഡ് അതല്ലെങ്കിൽ സർക്കാർ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ അതല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഇവയിലേതെങ്കിലും ഒരു കോളേജിൽ ഒന്നാം വർഷ ബിരുദ അതല്ലെങ്കിൽ പി ജി അതല്ലെങ്കിൽ ഡിഗ്രി വിദ്യാർത്ഥികളായിരിക്കണം. അപേക്ഷകർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബത്തിലെ അംഗങ്ങളായിരിക്കണം. അതുപോലെ തന്നെ യോഗ്യത പരീക്ഷയിൽ ഡിഗ്രിയാണ് വിദ്യാർത്ഥി ഇപ്പോൾ പഠിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടു ആണ്. പ്ലസ് ടുവിൽ 50% മാർക്ക് അദ്ദേഹം നേടിയിരിക്കണം. ഇനി പി ജി വിദ്യാർത്ഥിയാണെങ്കിൽ ഡിഗ്രിയാണ് അവരുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡിഗ്രി പരീക്ഷയിൽ 50%ത്തിലധികം മാർക്ക് നേടിയിരിക്കണം എന്നുള്ളതാണ് അതിൽ നിന്ന് ശ്രദ്ധിക്കാനുള്ളത്. അപേക്ഷിക്കേണ്ട രീതി എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾ അപേക്ഷകൾ ഓൺലൈനിലായി 1/8/2019 മുതൽ അപേക്ഷ നൽകാവുന്നതാണ്. ഇത് 30/9/2019 വരെയാണ് അപേക്ഷകൾ നൽകേണ്ട സമയമെന്ന് പറയുന്നത്. www.dce.scholarship.kerala.gov.in എന്ന വെബ്സൈറ്റിലാണ്. അതിലൊരുപാട് സ്കോളർഷിപ്പുകളുടെ ലിങ്ക് കാണും. അതിൽ സുവർണ ജൂബിലി മെറിറ്റ് സ്കോളർഷിപ്പ് അഥവാ SJMS എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ അപ്ലൈ, ഓൺലൈനിലായി അപ്ലൈ ചെയ്യാനുള്ള ഒരു ലിങ്ക് അതിൽ കാണും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. മറ്റു സ്കോളർഷിപ്പിനായി മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ കാൻഡിഡേറ്റ് ലോഗിങ്ങിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ എൻ്റർ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ പുതുതായി വരുന്ന ഒരു ന്യൂ രജിസ്ട്രേഷൻ്റെ ആളാണെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്ത് അത് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് DCE സ്കോളർഷിപ്പ് എന്ന് പറയുന്ന ഒരു സ്കോളർഷിപ്പിൻ്റെ ലിങ്ക്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. ഇതിൽ നമ്മുടെ ഒരുപാട് സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള, കോളേജ് എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട സ്കോളർഷിപ്പിനെ കുറിച്ച് കൃത്യമായി വിവരങ്ങൾ നൽകിയ ഒരു അതിൻ്റെ ഒരുപാട് ലിങ്കും അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റാണ്. ഇതിൽ നമുക്ക് വേണ്ട സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് 9-ാമതായി കാണിച്ചിരിക്കുന്ന ഈ സ്കോളർഷിപ്പാണ്, സുവർണ ജൂബിലി മെറിറ്റ് സ്കോളർഷിപ്പ് SJMS എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ലിങ്കിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. പെർ മന്ത് 10,000 രൂപയാണ്. അതുപോലെ തന്നെ അതിൽ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥി ആയിരിക്കണം ഈ വിദ്യാർത്ഥി എന്ന് പറയുന്നത്. അവർ BPL ഫാമിലിയിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രാഥമികമായ വിദ്യാഭ്യാസത്തിൻ്റെ യോഗ്യതകളൊക്കെ പറയുന്നുണ്ട്. ഇൻസ്ട്രക്ഷൻസ് കൃത്യമായി പറയുന്നുണ്ട്. റിന്യൂവലാണ് ഇവിടെ 2-ാമതായി അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ കൊടുക്കേണ്ടത്. ഓൺലൈനിലായിട്ട് അപ്ലൈ കൊടുക്കാനുള്ള ഒരു ലിങ്ക് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനിൽ അപേക്ഷ കൊടുക്കുന്നതോടുകൂടി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഓൺലൈൻ സ്കോളർഷിപ്പിലൂടെ നിങ്ങൾ അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ലോഗിൻ IDയോ അതല്ലെങ്കിൽ മറ്റു പാസ്വേഡുകളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ലിങ്കിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതല്ല, നിങ്ങൾക്ക് ആദ്യമേ IDയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ലോഗിൻ ചെയ്താൽ മതി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ന്യൂ രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ SSLC എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് തന്നെ കൃത്യമായി അതുപോലെ കൊടുക്കണമെന്നുള്ളതൊരു ഡയലോഗ് ബോക്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ആണ്. ഗൈഡ് ലൈൻ ആയിട്ട് ഇവിടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൻ്റെ അപേക്ഷയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഗൈഡ് ലൈൻ നോക്കാവുന്നതാണ്. ഇവിടെ പിന്നെ
നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാമിനേഷൻ, SLC എക്സാമിനേഷൻ, റോൾ നമ്പർ, നിങ്ങൾ ഏത് വർഷമാണ് അവിടെ പാസ്സായത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. അതുപോലെ തന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേര്, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നാഷണാലിറ്റി, നെയിം, ഹസ്ബൻഡ്, ഗാർഡിയൻ അല്ലെങ്കിൽ ഫാദർ, അല്ലെങ്കിൽ ഇവർക്ക് റിലേഷൻഷിപ്പ് ഫാദറുമായിട്ടോ അതല്ലെങ്കിൽ ആരുമായിട്ടാണ് ഇവരുടെ റിലേഷൻഷിപ്പ് എന്ന് ഇവിടെ മെൻഷൻ ചെയ്യുക. നിങ്ങൾ ഹസ്ബൻഡിൻ്റെ പേരാണ് മേലെ കൊടുത്തതെങ്കിൽ റിലേഷൻഷിപ്പ് ടു ദ സ്റ്റുഡൻറ്റ് എന്നിൽ കൊടുത്ത് ഹസ്ബൻഡ് കൊടുക്കുക. ഫാദറിൻ്റെ പേരാണ് കൊടുത്തതെങ്കിൽ ഫാദർ എന്ന് കൊടുക്കുക. ഒക്കുപേഷൻ, അതുപോലെ തന്നെ മദേഴ്സ് നെയിം, അങ്ങനെ ആധാർ എൻറോൾമെൻറ്റ് സ്റ്റാറ്റസ്, ആധാർ ID ഡീറ്റെയിൽസുകൾ കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വീട്, പെർമനൻ്റ് അഡ്രസ്സ്, മറ്റുള്ള കാര്യങ്ങൾ, ഡീറ്റെയിൽസുകളൊക്കെ ഈ രണ്ടാമത് കാണുന്ന ഈ ഓപ്ഷനിൽ കൊടുക്കുക. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് കൊടുക്കുക. നിങ്ങൾ സെയിം അഡ്രസ്സ് തന്നെയാണ് ഇവിടെ കൊടുത്തതെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സെയിം അഡ്രസ്സായിട്ട് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഡീറ്റെയിൽ ഇൻ പ്രസൻറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസുകളാണ് ഈ ഒരു ഏരിയയിൽ നിങ്ങൾ കൊടുക്കേണ്ടത്, അഞ്ചാമതായി കാണിക്കുന്ന ഈ ഏരിയയിൽ കൊടുക്കേണ്ടത്. പിന്നീട് ആറാമതായി കാണിക്കുന്ന ഈ ഒരു ഏരിയയിൽ സ്കോളർഷിപ്പ് ബീങ് സോർട്ട്, നിങ്ങളുടെ എക്സാമിനേഷൻ പാസ്സായത്, അതുപോലെ തന്നെ നിങ്ങളുടെ ഇയർ ഓഫ് പാസിങ് നിങ്ങളുടെ മാർക്ക്, നിങ്ങളുടെ 50% മാർക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർക്ക് കാൽക്കുലേറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഇവിടെ കൃത്യമായി കൊടുക്കുക. അതുപോലെ തന്നെ ബാങ്ക്, ഒരു നാഷണലൈസ്ഡ് ബാങ്ക് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നാഷണലൈസ്ഡ് ബാങ്ക് വേണമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകമായ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ പാസ്വേഡ്, സെറ്റിങ്സ്, യൂസർ ID എന്നുള്ള ഡീറ്റെയിൽസുകൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ നിങ്ങളുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപേക്ഷ നിങ്ങൾ ഓൺലൈനായി സബ്മിറ്റ് ചെയ്തതിൻ്റെ ശേഷം നിങ്ങൾ അതിൻ്റെ പ്രിൻ്റൗട്ട് എടുത്ത് അത് സ്ഥാപന മേധാവിക്ക് കൊടുക്കണം. സ്ഥാപന മേധാവിയാണ് അത് ഓൺലൈനിലൂടെ അപ്രൂവലാക്കി കൊടുക്കേണ്ടത്. ഓൺലൈൻ അപ്രൂവൽ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നീട് നിങ്ങൾക്ക് തായ പറയുന്ന, ഇനി ഞാൻ പറയാൻ പോകുന്ന രേഖകൾ കൂടി അപേക്ഷയോടൊപ്പം നിങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പക്ഷേ നിങ്ങൾ വെബ്സൈറ്റുകളോ അതല്ലെങ്കിൽ കമ്പ്യൂട്ടറുകളോ ഉപയോഗിച്ച് അത്ര പരിചയമില്ലാത്ത ആളുകളാണെങ്കിൽ അക്ഷയ സെൻറ്ററിൻ്റെ സഹായത്തോടു കൂടിയോ അതല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടർ കാര്യങ്ങൾ ഉപയോഗിക്കാൻ അറിയുന്ന ഒരാളുടെ സഹായത്തോടു കൂടി ഇത് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. വലിയ പ്രയാസമൊന്നും ഇത് ചെയ്യാനില്ല എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അപേക്ഷകൾ സ്ഥാപന മേധാവിക്ക് സമർപ്പിച്ചതിൻ്റെ ശേഷം അതിൻ്റെ കൂടെ നിങ്ങൾ സമർപ്പിക്കേണ്ട രേഖകളാണ് അപേക്ഷകൻ്റെ 6 മാസത്തിനകം എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ തന്നെ ആ ഫോട്ടോയിൽ അതിൽ സ്ഥാപന മേധാവി ഒപ്പ് രേഖപ്പെടുത്തിയിരിക്കണം. അതുപോലെ തന്നെ SSLC മാർക്ക് ലിസ്റ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സെൽഫ് അറ്റസ്റ്റഡ് പകർപ്പ്, അപേക്ഷകൻ്റെ സ്വന്തം പേരിലുള്ള ബാങ്ക് പാസ്ബുക്കിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസുകൾ അടങ്ങിയ ഭാഗം, അതുപോലെ തന്നെ നാറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, അപേക്ഷകൻ BPL കുടുംബത്തിൽ അംഗമാണെന്ന് തെളിയിക്കുന്നത്, ഞാൻ പറഞ്ഞു ഈ സ്കോളർഷിപ്പ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ഉപകാരപ്പെടുന്നത്, അതുകൊണ്ട് തന്നെ അത് തെളിയിക്കുന്നതിന് പഞ്ചായത്ത് സെക്രട്ടറിയുടെയോ ബ്ലോക്ക് ഡെവലപ്മെൻറ്റ് ഓഫീസിൽ നിന്ന് ലഭിച്ച സർട്ടിഫിക്കറ്റ്, വരുമാനം തെളിയിക്കുന്നതിനായിട്ട് വരുമാന സർട്ടിഫിക്കറ്റ് കൂടെ അതിൻ്റെ കൂടുതൽ വെക്കുക, യോഗ്യത പരീക്ഷയിൽ ലഭിച്ച മാർക്ക് ലിസ്റ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് എന്നിവയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പ്രിൻ്റൗട്ട് എടുത്ത് അപേക്ഷയോട് കൂടെ തന്നെ നമ്മൾ സ്ഥാപന മേധാവിക്ക് നമ്മൾ സമർപ്പിക്കേണ്ടത്. നിങ്ങൾ ഈ അപേക്ഷ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവസാന തീയതിയും അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് ഡേറ്റുകൾ. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 30/9/2019. രജിസ്ട്രേഷൻ പ്രിൻ്റൗട്ട്, അനുബന്ധ രേഖകളും സ്ഥാപന മേധാവിക്ക് സമർപ്പിക്കേണ്ട തീയതി 1/10/2019. അതുപോലെ തന്നെ സ്ഥാപന മേധാവികൾ ഓൺലൈൻ വഴി വെരിഫിക്കേഷനും അപ്രൂവലും പൂർത്തിയാക്കേണ്ട അവസാന തീയതി 15/10/2019. അപ്പോൾ ഈ അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റുന്ന ആളുകളാണ് എങ്കിൽ നിങ്ങൾ അപേക്ഷ കൊടുക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കോ അതല്ലെങ്കിൽ സമൂഹത്തിൽ അടിത്തട്ടിൽ നിൽക്കുന്ന ആളുകൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ഈ സ്കോളർഷിപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്യുക.